നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾ ഓഫീസുകൾ എന്നിവയ്ക്ക് ചാരുതയേകാൻ ആധുനികതയും ഗുണമേന്മയും സമന്വയിപ്പിച്ച് ചങ്കരംകുളത്ത് അറേബ്യൻ ഫർണിഷിംഗ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പൊന്നാനി പി ഡബ്ല്യു ഡി റസ്റ്റ് ഹൌസ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. ഏപ്രിൽ മാസത്തിൽ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്തെ സർക്കാർ വിശ്രമ മന്ദിരങ്ങളെല്ലാം പുതുക്കിപ്പണിയുന്നതിൻ്റെ ഭാഗമായി ആരംഭിച്ച പൊന്നാനി പി ഡബ്ല്യു ഡി റസ്റ്റ് ഹൗസിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുന്നത്. കെട്ടിടത്തിൻ്റെ ഫ്ലോറിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് പുരോഗമിക്കുന്നത്. തുടർന്ന് വയറിംഗ് പ്രവൃത്തികളും നടക്കും. അരനൂറ്റാണ്ടിലേറെ കാലം പഴക്കമുള്ള ഓടിട്ട വിശ്രമ മന്ദിരം പൊളിച്ചു നീക്കിയാണ് കേരളീയ വാസ്തുശില്പ മാതൃകയിലും ആധുനിക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയും പുതിയ ഇരുനില കെട്ടിടം നിർമ്മിക്കുന്നത്. സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വിഭാഗത്തിൻ്റെ 3.8 കോടി രൂപ ചെലവഴിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുക. 8770 ചതുരശ്ര അടിയിൽ ആധുനിക രീതിയിലുള്ള 3 സ്യൂട്ട് റൂം, 5 സാധാരണ മുറികൾ, അടുക്കള, ഡൈനിങ് ഹാൾ, ഓഫീസ്, കെയർടേക്കർ റൂം എന്നിവയ്ക്ക് പുറമെ നിലവിലെ പുതിയ കെട്ടിടത്തിന് മുകളിലായി കോൺഫറൻസ് ഹാൾ എന്നിവ ഉൾപ്പെടെയാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 8 മുറികളും ശീതീകരിച്ച തരത്തിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. 1300 ചതുരശ്ര അടിയിലുള്ള കോൺഫറൻസ് ഹാളാണ് മുകൾ നിലയിൽ ഒരുക്കുന്നത്. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വിശ്രമകേന്ദ്രം പുതുക്കിപ്പണിയണമെന്നാവശ്യപ്പെട്ട മണ്ഡലം MLA സ്പീക്കറുമായ പി ശ്രീരാമകൃഷ്ണൻ 2017 പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് രേഖാമൂലം കത്ത് നൽകിയിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ അനുമതിയായത്. ഫെബ്രുവരിയിൽ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് പദ്ധതിയുണ്ടായിരുന്നെങ്കിലും കോവിഡിനെ തുടർന്ന് മാസങ്ങളോളം നിർമ്മാണം നിലച്ചതാണ് ഉദ്ഘാടനം വൈകാൻ ഇടയായത്. പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗത്തിന് കീഴിൽ നിലമ്പൂരിലെ സ്വകാര്യ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. NCV ന്യൂസ്, പൊന്നാനി.